이렇게 싸울 게 안다고 내 이번에 이렇게 싸울 게 안다고 അത്ഭുതം ചെയ്യുന്നു കൊല്ലത്ത് ടി വി പ്രേക്ഷക സംഗമവും വിടുതൽ ശുശ്രൂഷയും ക്രാവൻ സ്കൂളിന് സമീപമുള്ള CSI ഓഡിറ്റോറിയത്തിൽ വെച്ച് ബ്രദർ അണിജോർ ശുശ്രൂഷിക്കുന്നു. 2016 ഒക്ടോബർ 8 രാവിലെ 9 മുതൽ 2 വരെ കടന്നു വരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് കൗൺസിലിംഗ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫ് ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ഇന്ന് പകൽ ഉള്ളങ്കാൽ ചവിട്ടുമ്പോൾ ചെലവൊക്കെ പിരിയും, ചെലവിന്റെ കോഴിക്ക് അവിടെ നിൽക്കും. ഇനിയും ഒരു ദുർവ്യാപാരം ഒഴുകത്തില്ല, ഇനി അത് ഒഴുകത്തില്ല, ഇനിയും നിന്റെ സന്തതിക്ക് അത് ഒഴുകത്തില്ല. നീ അതിനകത്തൂടെ നടക്കാൻ പോവാ. ആരോടൊക്കെയോ ദൈവം പറയുന്നു ഇന്ന് ചിലതൊക്കെ മുറിയും. ഈ ദിവസങ്ങളിൽ മുറിയത്തില്ലെന്ന് പറയുന്ന ചിലത് നിന്നാൽ തന്നെ മുറിയാൻ പോവാ. യേശു ചിലതിനെ മുറിക്കാൻ പോവാ. ചില മന്ത്ര ശക്തികളെ ഇന്ന് പകൽ ദൈവം മുറിച്ചു മാറ്റും. മുറിയേണ്ടത് മുറിഞ്ഞിരിക്കും, പിരിയേണ്ടത്. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, നീ ഇന്ന് പ്രസംഗിക്കണം ജനത്തോട്, ഞാൻ മുറിക്കും ചിലതിനെ, ഞാൻ പിരിക്കും ചിലതിനെ, ഞാൻ ചിലതിനെ അവിടെ നിർത്തിക്കും. നിയാവട്ടകം ചുമക്കുന്ന പുരോഹിതന്റെ കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പം, പുതിയനിധി പൗലൂസ് വേറൊരു വെളിപ്പാട് പറയുന്നുണ്ട്, വായിക്കണ്ട, ഞാൻ പറയാം. സമാധാനത്തിന്റെ ദൈവം സാത്താനെ നിന്റെ കാൽ കീഴിൽ വേഗത്തിൽ ചതച്ചുകളെ. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, നമ്മുടെ കാൽ കീഴിൽ എന്തോ ഇന്ന് നടക്കാൻ പോവാ. നിന്റെ കാലിനടിയിൽ എന്തോ സംഭവിക്കാൻ പോവാ. ഇന്നലകളിൽ കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന പോലെ നിന്റെ നന്മകളെ ദുഷ്ടൻ ഒലിപ്പിച്ചോണ്ട് പോയെങ്കിൽ, അവ ഇല്ലായ്മപ്പെടുത്തി കളഞ്ഞെങ്കിൽ, ആത്മാവ് പറയുക, ഇന്ന് പകൽ നിന്റെ കാൽ കീഴിൽ ചെലവിനെ തകർക്കും ദൈവം. അപ്പൊ നിയമവട്ടകം ചുമക്കുന്ന പുരോഹിതന്റെ കാൽ യോർദാനിലെ വെള്ളത്തിൽ വെക്കുമ്പോ യോർദാൻ രണ്ടായി പിരിയണം. ഹല്ലേലൂയ, കർത്താവിന് സ്തോത്രം. ശ്രദ്ധിച്ചേ, അങ്ങനെ പുരോഹിതന്മാർ കാൽ ചവിട്ടിയപ്പം യോർദാൻ രണ്ടായി പിരിഞ്ഞു. അദ്ധ്യായത്തിന്റെ അവസാനത്തെ വാക്യം, ജനം യോർദാന്റെ നടുക്കൂടെ നടന്നു. ഒന്നുകൂടെ പറയാം,
നടത്തത്തില്ലെന്ന് പറഞ്ഞടത്തൂടെ നിന്നെ നടത്തുവാ. ഏതിനെ നിന്നെ നടക്കാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞോ, അതിന്റെ നടുവിലൂടെ നീ നടന്നിരി. യേശു ശിഷ്യന്മാരെ എല്ലാം കൂടെ പടകെ കയറ്റിയേ പൊക്കോളാൻ പറഞ്ഞു. ഇവന് പോയി, ഇവനങ്ങോട്ട് പോക്കു തുടങ്ങി. സന്ധ്യയായി, കടൽ ഇളകാൻ തുടങ്ങി. കടലിളകി. ഒന്നാം യാമമായി, രണ്ടാം യാമമായി, മൂന്നാം യാമമായി. ഇവർ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ ആ നാലാം യാമത്തിൽ കടലിൻ്റെ മീതെ യേശു നടന്നു വരിക. ഒരാമയും പറഞ്ഞാട്ടെ. അവിടെ എഴുതിയിരിക്കുക, ഹല്ലേലൂയ, യേശു പടകിൽ കാല് കുത്തിയ ഉടൻ കാറ്റമർന്നു. അപ്പൊ ഇന്ന് പകൽ നിന്നോട് പരിശുദ്ധാത്മാവ് പറയുക, ചിലതൊക്കെ ഇന്ന് അമരും. പറഞ്ഞത് വിടരുത്, ചിലതൊക്കെ മുറിയും, ചിലതൊക്കെ പിരിയും, ചിലതൊക്കെ നിൽക്കും, അടുത്തൊട്ട് പദം കൂടെ ചിലതൊക്കെ അമരും. ഇന്നലകളിൽ നിന്റെ ആത്മീക സ്വൈര്യതയെ കെടുത്തിയ ചിലവ്, നിന്റെ ആത്മീക അനുഗ്രഹത്തെ തടഞ്ഞ ചിലവിനെ കാൽക്കീഴിൽ അമർത്താൻ കഴിവുള്ളവനാണ് അസ്രായ. മുമ്പേ ധ്യാനിച്ചതും ധ്യാനിക്കുന്നു, സമാധാനത്തിന്റെ ദൈവം സാത്താനെ വേഗത്തിൽ നിന്റെ കാൽക്കീഴിൽ ചാതച്ചു കളയും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്. ഇന്ന് പകൽ വാക്തത്വമുള്ളവർക്കറിയാം, നീ ചിലടത്തൊക്കെ കാല് കുത്തിയിരിക്കും. നമുക്ക് സങ്കീർത്തനത്തിലെ ഒരു ഭാഗത്തേക്ക് പോകുന്നു. ഭക്തന്മാരുടെ കാൽ കുത്തുമ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? 18:31 യഹോവയല്ലാതെ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവം ഒഴികെ പാറയാരുള്ളൂ? എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എന്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ അവൻ എന്റെ പാൻപേടെ കാൽക്ക് തുല്യമാക്കി. ഒരു നല്ല ഹല്ലേലൂയ പറയണം. ഈ ദിവസങ്ങളിൽ നിന്റെ ഓട്ടത്തിന്റെ മന്ദത മാറാൻ പോകുകയാ. വിശ്വസിക്കുന്നവരെ ആമീൻ പറയാവൂ. നിനക്ക് ഓടി ജയിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിടത്തൊക്കെ നിനക്ക് ഓടി ജയിക്കാൻ കർത്താവ് കൃപ തരിക. ഇരമ്യാവിനൊരു ചോദ്യമുണ്ട്, കാലാളുകളുടെ കൂടെ ഓടിയിട്ട് നീ ക്ഷീണിച്ചു പോയാൽ കുതിരയോടുകൂടെ നീ എങ്ങനെ മത്സരിച്ചോടും? സമാധാനമുള്ള ദേശത്ത് നീ നിർഭയനായിരുന്നാൽ യോർദാന്റെ വൻകാട്ടിൽ എന്ത് ചെയ്യും? ഒരാമയും പറഞ്ഞാട്ട്. കൊച്ചു കൊച്ചു പ്രശ്നം കൂടെ ഓടിയിട്ട് നീ തളർന്നു പോയാൽ കുതിരയോടെ കൂടെ എങ്ങനെയാ ഓടുന്നേ? ഒരാമയും വരുന്നില്ല. ഇച്ചിരി ഒരു പ്രശ്നം മതി, അപ്പോഴേ എന്റെ ബ്രദറെ എല്ലാം കഴിഞ്ഞു പോയി ബ്രദറെ, ഇനി എന്നെ ചെയ്യും ബ്രദറെ, അയ്യോ കരേ. അങ്ങനെ കരയരുത്. കാലാളുകൾ ഓടിയിട്ട് നീ എന്ത്? ഞാനൊരു കാര്യം പറയാം, ദൈവവചനം പഠിക്കുന്ന വിശ്വാസികൾ, വചനം ഭക്ഷിക്കുന്ന വിശ്വാസികൾ നല്ല വിശ്വാസത്തിന്റെ തീവ്രതയുള്ള ദൈവമക്കളാണ്. ആ അവര് ഒന്നും പ്രതിസന്ധി ഉണ്ടാക്കി അതൊന്നും ഇവിടെ ആ എറിക്കത്തില്ല. കാരണം പറയാം, ഇവിടെ ദൈവം നിർത്തിയിരിക്കുക. അതിനെ പറയാം, ഇവിടെ നിന്റെ കാലുകളെ മാൻപേടെ കാലിന് തുല്യമാക്കും. ഒരാമയും പറഞ്ഞാട്ട്. ഈ ദിവസങ്ങൾ എന്നോട് കർത്താ പറയാം, നിന്റെ കാലുകൾക്ക് മന്ദത വന്നെങ്കിൽ ആ കെട്ടു ദൈവം പൊട്ടിക്കാൻ പോവാ. നിന്റെ കാലുകളിലെ കെട്ടുകളെ ദൈവം ലാസർ മരിച്ചു, ലാസറിനെ അടക്കി. യേശു ലാസറിനെ ഉയർത്താൻ വന്ന എത്രാം ദിവസമാ? മരിച്ചു, നാറ്റം വെച്ചു. യേശു ലാസറിന്റെ കല്ലറക്കൽ വന്നിട്ട് ആദ്യം പറഞ്ഞ പദം പറയാവോ? ലാസറേ. അപ്പൊ ലാസർ എന്ത് ചെയ്തു? പുറത്തു വന്നു. പക്ഷെ ചത്തു കഴിഞ്ഞപ്പോ ഈ ചേട്ടന്മാരെല്ലാം കൂടെ കാല് തമ്മി കെട്ടി വെച്ചേക്കുമായിരുന്നു. കാലേ കെട്ടാൻ ഇതുപോലെ താല്പര്യമുള്ള ചേട്ടന്മാർ കെട്ടിവെച്ചോണ്ട് പുള്ളി ഇങ്ങനെ ഇങ്ങനെയാ നടക്കുന്നത്. കർത്താവ് ശിഷ്യന്മാർക്കൊരു ദൂത് കൊടുത്തു, അവന്റെ കെട്ടഴുപ്പീൻ, അവൻ പോകട്ടെ. ഇട ഓടാൻ വിളിക്കപ്പെട്ടവനെ ആരെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദൂത് കെട്ടഴിക്കോട്ടെ. ഞാനൊരു ദൂത് പറയുക, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നൊരു പദമുണ്ട്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. നടാനൊരു സമയം,
പറിക്കാനൊരു സമയം, വിതയ്ക്കാനൊരു കാലം, കൊയ്യാനൊരു കാലം. ഒരാമയും വരുന്നില്ല. ഞാൻ അങ്ങനെ അന്ന് പ്രസ കെട്ടപ്പെടാനൊരു കാലം, കെട്ടഴിയാനും ഒരു കാലം. ഇങ്ങോട്ട് നോക്ക്, ഒരു കഴുത കെട്ടിയിട്ടേക്കുക. ഗ്ലോറി. യജമാനൻ വരുന്ന സമയമാകുമ്പോൾ കഴുതയുടെ കെട്ടഴിഞ്ഞേ പറ്റൂ. ഇന്ന് മകൾ ദൂത് പറയാം, ഇതൊരു ദൈവിക സമയമാണ്, ഇതൊരു ദൈവിക നിയോഗമാണ്, ഇതൊരു ദൈവിക പ്രവൃത്തിയാണ്, ഇതൊരു ദൈവിക ശക്തിയാണ്. ലാസറിന്റെ കെട്ടഴിക്ക് എനിക്കൊരു ദൂത് കർത്താവ് തരുന്നു. സ്തോത്രം. ചിലരുടെ കാലുകളെ മാൻപേട കാലു പോലെയാക്കി നിന്നെ ചില ഗിരികളിൽ നിർത്താൻ എന്റെ ദൈവം തീരുമാനിച്ചിരിക്കുമ്പോൾ തന്നെ നിന്റെ കാലുകൾക്ക് മന്ദത വരത്തക്കവണ്ണം നിന്റെ കാലുകളെ ബന്ധിച്ച് രാജ്യങ്ങൾക്ക് അപ്പുറത്ത് വിടത്തില്ലെന്ന് ദുഷ്ടൻ വാദിക്കുന്ന വാദത്തെ എന്റെ ദൈവം പൊട്ടിച്ചു മാറ്റിയിട്ട് നിന്റെ കാല് ചിലടത്ത് കുത്താൻ പോലെയോ. നാളെ ഒരാൾ എന്നോട് ചോദിച്ചു, ബ്രദറെ കാനഡ ഇപ്പം ആഗ്രഹമുണ്ട്. ഞാൻ ചോദിച്ചു, ഉണ്ടോന്ന്. അതേ ഉള്ളൂ. അത് കാനഡ അല്ല, ഭൂമിയുടെ അറ്റം വരെ പോവാൻ അവസ്ഥ. വേണ്ടതില്ല. എവിടെ ചാൻസ് കിട്ടിയാലും ഞാൻ പോകും. അത് എന്നോടുള്ള വാക്തത്വ അല്ലാതെ കെട്ടിയിട്ടേക്ക കടന്നു പോകും. ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല ഒരാ. പക്ഷെ എന്റെ മെസ്സേജ് വേറെയാ. നിന്റെ കെട്ടഴിക്കും, നീ നിന്റെ കാലുകളെ മാൻപേർ. ആരോട് പ്രവചിക്കുക? നിന്റെ കാലുകൾക്ക് വേഗത വർദ്ധിക്കാൻ പോവാ. നിന്നെ തകർക്കുമെന്ന് പറഞ്ഞവന്റെ മുമ്പിൽ കൂടെ നിന്റെ കാലുകൾക്ക് വേഗത വർദ്ധിക്കാൻ പോവാ. നിന്റെ കാലുകളെ മാൻപേട കാലിന്. ഇപ്പൊ ചിലരെയൊക്കെ എന്റെ ബ്രദർ ഇച്ചിരി പ്രായമൊക്കെ ആയല്ലോ. പ്രായം ആരോടും തോന്നുന്നുണ്ട്. ഭക്തനായ ഏലിയാവ് എന്ന് പറയുന്ന മനുഷ്യൻ, ഗ്ലോറി, വയോവൃദ്ധനായിരിക്കുന്ന സമയം, ഗ്ലോറി, ഏറ്റവും സ്പീഡിപ്പോകുന്ന, വേഗത്തിൽ പോകുന്ന കുതിര മിസ്രയമ്യ കുതിരകളാണ്. ഗ്ലോറി. ആഹാബ് രാജാവിന്റെ രഥചക്രങ്ങളെ വലിച്ചുകൊണ്ട് പോകാൻ ശക്തിയുള്ള കുതിരകൾ മുക്കറവിട്ട് നിരന്ന് നിൽക്കുമ്പോ, ഗ്ലോറി, ആഹാബിനെ വെച്ചോണ്ട് തേരു കുതിക്കാൻ തുടങ്ങി. ഒന്ന് രാജാക്കന്മാർ 18. അമി രാജാവിന്റെ പൃഥ്വിന്റെ വിസില് കാത്ത് നിൽക്കുമ്പോൾ ഇതാ പയോവൃദ്ധനായ ഏലിയാവിന്റെ മേലോട്ട് യഹോവയുടെ കൈ വന്നു. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗമുണ്ട്, അവൻ ആഹാബിന്റെ രഥത്തിന്റെ മുമ്പിൽ ഓടിക്കൊണ്ടേയിരുന്നു. എനിക്കറിയത്തില്ല ആരോടൊക്കെ ദൈവം പറയുക, നിനക്കെതിരെ മത്സരിക്കുന്ന രഥചക്രങ്ങൾ, നിനക്കെതിരെ മത്സരിക്കുന്ന പടുകൂറ്റൻ ശക്തികൾ നിന്നോടൊപ്പം ഓടാൻ രംഗത്ത് വന്നാലും പ്രാർത്ഥിക്കുന്ന നിന്റെ മേൽ യഹോവയുടെ കൈ വന്നാൽ. എനിക്കൊരു ദൈവത്തിന്റെ ഒരു ദൂത് കർത്താവ് തരുന്നു, ഈ ദിവസങ്ങളിൽ നിന്റെ ഓട്ടത്തിന് വേഗത വർദ്ധിക്കും. നീ ഓടിക്കയറും ചിലടമൊക്കെ. വാക്തത്വത്തിനകത്ത് നീ കാലുകുത്തും. വാക്തത്വങ്ങളെ നീ പിടിച്ചു. അവൻ ആഹാബിന്റെ രഥത്തിന്റെ മുമ്പിലോടി. അപ്പം ദൂതിലേക്ക് വരാം. നിന്റെ കാലുകളെ അവൻ എന്താക്കും? മാൻപേട കാലിന് തുല്യമാക്കും. പ്രൈസ് ഗോഡ്. ഒന്ന് വിശ്വാസത്താൽ കണ്ടേ. നിന്റെ കാതിരി വരച്ചതിനോടൊക്കെ പറ ആമി, അതിനെ ചാടിക്കടക്കും ഞാൻ. ഈ സങ്കൽപ്പിച്ചതുകൊണ്ട് നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിനെ പാഞ്ഞു ചെല്ലും. എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. വൈശേ നമ്മൾ വാക്യത്തിലേക്ക് വരാം, വാക്യത്തിലേക്ക് വരാം. വചനം വിട്ട് പോകാൻ പറ്റത്തില്ല. ആമി, ദൈവത്തിന്റെ സ്തോത്രം. 18 സങ്കീർത്തനം 32 വാക്യം. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എന്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ, അവൻ എന്റെ കാലുകളെ മാൻപേട കാൽക്ക് തുല്യമാക്കി എന്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കി. അവൻ എന്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു, കൈക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു. എന്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു, എന്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു. നിന്റെ രക്ഷ എന്ന പരിചയം നീ എനിക്ക് തന്നിരിക്കുന്നു. അടുത്തത്, നിന്റെ വലം കൈ എന്നെ താങ്ങി താങ്ങി. നിന്റെ സൗമ്യത എന്നെ വലിയവനാക്കി, നിന്റെ സൗമ്യത മതി എന്നെ വലിയവനാക്കി. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ ചിലതൊക്കെ ചെയ്യാൻ പോവുകയാ. ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷ പഠിക്കുമ്പോ കർത്താവ് 12 തിരഞ്ഞെടുത്തു. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടാ തെരഞ്ഞെടുപ്പ്. തെറ്റിട്ടുണ്ടോ?
അവനങ്ങനെ യൂദ വന്നേ അവൻ യൂദയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ തെരഞ്ഞെടുത്ത്. തെരഞ്ഞെടുപ്പ് തെറ്റിയിട്ടില്ല. ഒരാമൻ ഇവൻ ഒറ്റവന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഇവന് കൈവപ്പ് കൊടുത്തു. ഒരാമയും വരുന്നില്ല. അതെന്തിനാ? ക്രിസ്തു കാൽവറിയിൽ മരിക്കണമെന്ന ദൈവനിശ്ചയമായതുകൊണ്ട്. ദൂതിലേക്ക് വരുന്നു. ഹല്ലേലൂയ. അപ്പൊ 12 ശിഷ്യന്മാരെ യേശു എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തു. പിന്നെ ബൈബിളിൽ പറഞ്ഞത് അവരെ കൂടാതെ 70 പേരെ കൂടെ. അപ്പൊ കർത്താവ് അങ്ങ് തെരഞ്ഞെടുക്കുക. ഒരാമീം പറഞ്ഞാട്ട് 12 കൊണ്ട് നിൽക്കത്തില്ല. എന്നെ തെരഞ്ഞെടുത്തു. സ്തോത്രം. അങ്ങനെ ഓരോരുത്തരും മുമ്പോട്ടങ്ങോട്ട് പേര് പറഞ്ഞാൽ മൊത്തം തെരഞ്ഞെടുപ്പ. തെരഞ്ഞെടുത്ത് എന്തിനാണെന്നറിയാമോ? കർത്താവ് നിങ്ങൾ പോയി ഫലം കായ്ക്കും. നിങ്ങളുടെ ഫലം. ഇപ്പൊ 70 പേരെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുക്കാൻ കാര്യം എന്താണെന്നറിയോ? സ്തോത്രം. വായിച്ചേ ദൈവോത്തര സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം എടുത്തേ 10:10. അനന്തരം കർത്താവ് വേറെ 70 പേരെ നിയമിച്ചു. വേറെ 70 പേരെ നിയമിച്ചു. താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുൻപായി ഈ രണ്ടായി അയച്ചു. ഈ രണ്ടായിട്ട് അയച്ചു. അവരോട് പറഞ്ഞത്, കൊയ്ത്തു വളരെയുണ്ട്, സത്യം വേലക്കാരോ ചുരുക്കം. കൊയ്ത്തു വളരെയുണ്ട്, അനിപ്രതരൊന്നും കൊയ്താ തീരത്തിൽ. ഇനിയും വേണ ഉപദേശിമാരെ? വരുവോ? സമർപ്പിക്കോ? ഒരാമി കൊയ്ത്ത വേലക്കാരോ, ഇനിയും വേണം വേലക്കാളെ. റെഡിയാണോ? കൊയ്ത്ത് വളരെയുണ്ട് വേലക്കാരോ. കൊയ്ത്ത് വളരെയുണ്ട് വേലക്കാരോ. അതുകൊണ്ട് കൊയ്ത്ത് യജമാനോട് എന്താ അപേക്ഷിക്കണം? വേലക്കാരെ. സ്തോത്രം. ചില കുഞ്ഞുങ്ങളെയൊക്കെ ഡെഡിക്കേഷൻ ചെയ്യുമ്പോൾ ഞാൻ കർത്താവിനോട് പറയാം, എൻ്റെ കർത്താവേ ഒത്ത ഇവനെ ഇങ്ങ് തരണേ. എന്തിനാ? വേലയ്ക്ക്. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കർത്താവിന് സ്തോത്രം വിശേഷ തീഷ്ണത കേൾക്കുമ്പോൾ ചില അമ്മമാരൊക്കെ പറയാം, ബ്രദറെ സ്തോത്രം എൻ്റെ മോനെ വേലയ്ക്ക് കൊടുക്കാനാ താല്പര്യം എന്നൊക്കെ പറയും. കർത്താവേ ഈ അമ്മയുടെ ഉദരത്തിൽ പറഞ്ഞ കുഞ്ഞിനെ വേലയ്ക്ക് തരണേ. കുഞ്ഞെ വേലയ്ക്ക് സമർപ്പിച്ചാൽ നിനക്ക് അനുഗ്രഹം. വേലയ്ക്ക് സമർപ്പിച്ചിട്ട് വേലയ്ക്കകത്ത് വേല വെക്കരുത്. അങ്ങനല്ല, വേലയ്ക്ക് സമർപ്പിച്ചാൽ സമർപ്പിച്ചതായിരിക്കും. ഒരമ്മയും പറഞ്ഞാട്ട്. ഹല്ലേലൂയ. സ്തോത്രം. ചില പിള്ളേർ 10-ാം ക്ലാസ്സിൽ 2 വട്ടം തോറ്റു എന്നാൽ ഇനി വേലയ്ക്ക് കൊടുത്തേക്കാം. എന്താ ആർക്കും വേണ്ടാത്ത എടുക്കുന്ന സ്ഥലമാണ്. സ്തോത്രം. സ്തോത്രം. ഒരമ്മയും പറഞ്ഞാട്ട്. സുവിശേഷ വേലയ്ക്ക് യോഗ്യത വചനം പഠിക്കുന്നവനായിരിക്കണം. ആ ഞാൻ 3 വർഷം പഠിച്ചു, ഇതിനെല്ലാം തീർന്നു. അല്ല, ചാകുന്നതിൻ്റെ തലേ രാത്രി വരെ പഠിക്കണം. ആ അങ്ങനെ വചനം. ഇത് പഠിച്ചാൽ തീരുകയല്ല. ആരെങ്കിലും പഠിച്ചിട്ട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പഠിത്തം തുടങ്ങിക്കോണം. ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. ബ്രദറെ ഞാൻ 4 ബൈബിൾ കോളേജ് സർട്ടിഫിക്കറ്റാണ്. നിനക്ക് ABCD അറിയത്തില്ല. ഇനി എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നല്ല പ്രയോജനം. കാരണം മിണ്ടുന്നില്ല. സർട്ടിഫിക്കറ്റ് അല്ല അവിടെ വിഷയം. നിന്റെ പ്രാക്ടിക്കൽ ലൈഫിൽ വചനവുമായിട്ട് നിനക്ക് ചേർന്ന് പോകാൻ പറ്റുന്നുണ്ടോ? അവിടെ അനുഗ്രഹം. അപ്പൊ 70 പേരെ തിരഞ്ഞെടുത്തു. അപ്പം ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഒരു വാക്യം അതിനകത്ത് വായിക്കണം. 10:17 70 പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവെ നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നെന്ന് പറഞ്ഞു. ഒരാമീൻ പറഞ്ഞാട്ട്. കർത്താവ് 70 പേരെ തെരഞ്ഞെടുത്തേച്ച് അവരെ ശുശ്രൂഷയ്ക്കായിട്ട് അയച്ചു. അവർ തിരിച്ചു വന്ന് റിസൾട്ട് പറയാ, കർത്താവെ നീ ഞങ്ങളെ അയച്ചു, ഞങ്ങൾ പോയി, ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. 1-ാമത്തെ ദൂത് പറയാം, അധികാരം കൈമാറിയാൽ ചിലതൊക്കെ കീഴടങ്ങും. ഇന്ന് പകൽ എനിക്ക് ദൈവാത്മാവ് ഒരു ദൂത് തരുന്നു, ചിലതൊക്കെ ഇന്ന് പകൽ കീഴടങ്ങും. വർഷങ്ങൾ കൊണ്ട് നിന്നോട് വെല്ലുവിളിച്ച ചിലതൊക്കെ കീഴടങ്ങും. അതിന്മേൽ നിനക്ക് കർത്താവ് ജയം തരും. അതിന്മേൽ നിന്റെ മിനിസ്ട്രിയെ ദൈവം ഉയർത്താൻ പോകേ. എനിക്കറിയത്തില്ല, നിന്റെ വെല്ലുവിളി കീഴടങ്ങും ഇന്ന്. അവരവരുടെ കുടുംബത്തോട് പോരാടിയ ദുഷ്ടശക്തി, ഇനി ഞാനൊരു പ്രവചനം കൂടെ പറയാം, ഇന്നൊരു അധികാരത്തിന്റെ കൈമാറ്റം ഏറ്റെടുത്ത് നീ നിന്റെ വീട്ടിൽ കാലുകുത്തുമ്പോൾ ചിലതൊക്കെ നിനക്ക് മുമ്പിൽ മുട്ടുകുത്തും. ഇതിലേക്ക് വരുന്നു. കഥാപേ ഞങ്ങൾ പോയി, ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങും. അടുത്ത കാഴ്ച, ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നെന്ന് പറഞ്ഞു. അവൻ അവരോട്, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് വീഴുന്നത് ഞാൻ കണ്ടു. കർത്താവ് അവരോടൊരു ദൂത് പറയുക, നിങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഒരു കാഴ്ച ഞാൻ കണ്ടു, സാത്താൻ മിന്നൽ പോലെ
ആകാശത്തൊന്ന് വെട്ടേറ്റ് താഴെ വീണു. ഒരു ദൂതൂടെ പറയാം, പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ തലപൊക്കി നിന്ന പലതും ഇന്ന് പകൽ വെട്ടേക്കാൻ പോവാ. അവിടെങ്ങുമല്ല ദൂത്, അടുത്ത കെട്ടോണം, അടുത്ത കെട്ടോണം. ആ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ. ആ മതി മതി, ഈ പാമ്പും തേളും ഒളിഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഈ കൊയ്ത്ത് സ്ഥലം അല്ലേ? അല്ലേ, കൊയ്യുന്നിടത്തൊക്കെ ഈ പാമ്പും അല്ലയോ? അല്ല, ഞാൻ ഇന്നലെ രാത്രി യോഗം കഴിഞ്ഞ് വീട്ടിലോട്ട് ചെന്നപ്പം എൻ്റെ സ്തോത്രം ഡൺലപ്പിൻ്റെ മെത്തയുടെ മേളിൽ ഒരു പാമ്പ് പുതച്ച് കിടക്കുന്നെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ എൻ്റെ ബ്രദറെ ഇപ്പം പെപ്സിൻ്റെ പുതിയ മെത്ത അങ്ങോട്ട് വാങ്ങിച്ചിട്ടേ ഉള്ളൂ, 50,000 രൂപ വിലയുള്ള മെത്തയാണ്. ആ മെത്തയുടെ മുകളിൽ ഞങ്ങൾ അങ്ങോട്ട് അവിടെ ചെന്നപ്പം ബെഡ്ഷീറ്റ് പുതച്ച് ആരാണ്ട് ഇങ്ങനെ പമ്മിക്കിടക്കുന്നു. ഞാൻ അങ്ങോട്ട് പൊക്കി നോക്കിയപ്പോൾ ഒരു മുറുക്കൻ ഇങ്ങനെ പത്ത്, അങ്ങനെ ആരും പറയാറില്ല ഉണ്ടോ? ആ ടോയ്ലറ്റിലോട്ട് കയറാൻ ചെന്നപ്പോൾ ആ മാതൃക ചുരുണ്ട് കിടക്കുന്നത് ലൈറ്റ് അടിച്ചപ്പം ഒരു ശംഖുവരേനെ തല്ലിക്കൊന്നപ്പളെ, അങ്ങനെ പറയാറുണ്ട്. അല്ല, ബെഡ്റൂമിൽ പുതച്ച് കട്ടിലേ കിടക്കുന്നെന്ന് പറയാറില്ല ആരും, ഞാൻ കേട്ടിട്ടില്ല അങ്ങനെല്ലാം കേട്ടേക്കുന്നേ. ഈ പക്ഷേ കൊയ്ത്ത് സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് സാധനമാണ്. പ്രസംഗം തുടങ്ങാം. പാമ്പും തേളും. പാമ്പിൻ്റെ പ്രയോഗം മുമ്പിക്കൂടെയും തേളിൻ്റെ പ്രയോഗം പറയിക്കൂടെയാ. രാമീം പറഞ്ഞാട്ട് എന്നോട് കർത്താവ് പറയുന്ന മുമ്പിക്കൂടെയും പുറമിക്കൂടെയുമുള്ള ചില ആക്രമണങ്ങൾക്ക് ഇന്ന് അറുതി വരും. ചിലരൊക്കെ പറയാറില്ലയോ, ബ്രദറെ പ്രാർത്ഥനയ്ക്ക് വരുന്നതിന് മുമ്പ് ഇത്രയും പ്രശ്നമില്ലായിരുന്നു, പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങിയ മുഹമ്മദ് ലീമൻ അങ്ങ് ചീറ്റുക. ആരാ എന്ത് ചെയ്യുക? ആ കൊയ്യാനിറങ്ങിയപ്പം കൊയ്ത്ത് നിലത്തിനകത്തുനിന്നൊരുത്തൻ ചീറ്റി വരുന്നു. കർത്താവ് പറഞ്ഞ ചീറ്റുന്നവനെ കണ്ട് ഗ്ലോറി ഗ്ലോറി പറയാനല്ല, ചീറ്റി വരുന്നവനെ ചവിട്ടിയാകണം. ഒരാമീൻ വരുന്നില്ല. ഇന്ന് പകൽ ആരോടൊക്കെയാ ദൈവം പറയുക, നിന്റെ കൊയ്ത്തിനെതിരെ, നിന്റെ ശുശ്രൂഷക്കെതിരെ, നിന്റെ പ്രാർത്ഥനയ്ക്കെതിരെ ചീറ്റുന്ന ചെലവിനെ ഇന്ന് പകൽ. ജീസസ്, ഈ കുഞ്ഞിന്റെ കണ്ണിന്റെ കൃഷ്ണമണി അനങ്ങാതായിട്ട് എത്ര നാളായി? ഒരു മാസമായി. ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നേ? തിരുവനന്തപുരം എസ് സി യു ടിൽ ഒരു മാസം അഡ്മിറ്റ് ആയിരുന്നു. ജീസസ്, ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഇനി എവിടോട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പറഞ്ഞേ? അങ്ങോട്ട് കൊണ്ടുപോകണം. ജീസസ്, അനങ്ങാത്ത കൃഷ്ണമണിയെ അനക്കാൻ കഴിയുന്ന യേശു, ഒരു ക്രിയേറ്റീവ് മിറക്കിൾ നടക്കാൻ പോവാ. എന്തോ അച്ഛ പേര്? എൻ്റെ പേര് രാജൻ വർഗീസ്. രാജൻ ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ? അല്ല, നേരത്തെ വന്നിട്ടുണ്ട്. നോക്കിയേ കർത്താവേ, ഈ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി ഒരു മാസമായി അനങ്ങുന്നില്ല, അതൊന്ന് അനങ്ങട്ടെ, അത് ചലിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. മോനെ, പൂർണ്ണമായി കൃഷ്ണമണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയോ? ഓടി ഓടി. വളരെ വ്യക്തമായി ഒരു മാസക്കാലം ട്രിവാൻഡ്രം എസ് യു ടിയിൽ ട്രീറ്റ് ചെയ്തിട്ടു ചലിക്കാത്ത കണ്ണിനെ യേശുവിൻ്റെ നാമത്തിൻ്റെ അധികാരത്താൽ യേശു ചലിപ്പിക്കുകയാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവന്റെ പേര് അത്ഭുത മന്ത്രി എന്ന. സിസ്റ്ററെ, എന്നെ നോക്കിക്കേ, ഇതൊരു അത്ഭുതമാണോ? ഒന്ന് വാതുറന്ന് പറഞ്ഞേ, അവരോടൊന്ന് പറഞ്ഞേ, ഇതൊരു അത്ഭുതമാന്ന് പറഞ്ഞേ. ഇതൊരു അത്ഭുതം തന്നെയാണ്. ഈ കുഞ്ഞിന്റെ അമ്മയുടെ സാക്ഷ്യമാ, ഇതൊരു അത്ഭുതം തന്നെയാണ്. നാളെ ചെല്ലുമ്പോൾ പുതിയ രണ്ട് കണ്ണ് ഇവൻ ഉണ്ടായി കിട്ടിയെന്ന വാർത്തയുമായിട്ട് വരാനിടയാകും. അത് ഞാൻ പറയണ, ഡോക്ടർ പറയട്ടെ, വൈദ്യന്മാരിൽ വൈദ്യൻ ഈ കുഞ്ഞിനെ തൊട്ടിരിക്കുന്നു. സന്തോഷമായോ? സന്തോഷമായോ? ഈ കുഞ്ഞിന്റെ കണ്ണ് അവിടെ വരെ പോയി, ഇവിടെ വരെ വന്നു. അമ്മയ്ക്കൊന്ന് കാണണോ അത്? ആ, ഇന്ന് ഇവിടോട്ട് നിന്നോ. ആ
പിടിക്കണേ. പോയോ മോളെ? കണ്ണിന്റെ കൃഷ്ണമണി കറക്റ്റ് അങ്ങേ അറ്റം വരെ, ഇങ്ങേ അറ്റം വരെയും പോയോ? ശരിക്കും ഓടിയോ? ഒരാമീൻ പറഞ്ഞാട്ട്. ദൈവം ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാ. അമ്മയ്ക്ക് വിശ്വസിക്കാൻ വേണ്ടിയാ അമ്മയും കൺമുമ്പിൽ കാണിച്ചത്. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കി, നേരത്തെ ഈ ചലിക്കാത്ത സമയത്ത് ഈ കൈ അടുക്കൊണ്ടിരുന്നാലും കണ്ണ് ചലിക്കത്തില്ലായിരുന്നു, ഇല്ലായിരുന്നു. ഒരു മാസം ചലിക്കത്തില്ലായിരുന്നു. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഒരു മാസം ഒട്ടനവധി ഡോക്ടർമാർ ഈ കണ്ണിനെ ചലിപ്പിക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന യേശു, നാം ശ്രമിക്കുന്ന യേശു ഈ കുഞ്ഞിനെ തൊട്ട് വിടുവിച്ചു. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന, നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ, തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. ഗോഡ് ബ്ലെസ് യു. ബ്രദർ അനി ജോർജിനെ നേരിൽ കണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ ജീസസ് വോയ്സ് ചർച്ച് കോട്ടയം അവസരമൊരുക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെ കോട്ടയം KPS മെനോൻ ഓഡിറ്റോറിയത്തിൽ കൗൺസിലിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക.